ഹലോ, എല്ലാവർക്കും ടേസ്റ്റി ഫുഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബാക്കി വന്ന ചപ്പാത്തി കൊണ്ടുണ്ടാക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതിന് വേണ്ടിയിട്ട് 4 ചപ്പാത്തിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ രാവിലെ എപ്പോഴും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയോ 2-3 എണ്ണം ബാക്കി വരുമല്ലോ. ആ ബാക്കി വന്ന ചപ്പാത്തിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 4 ചപ്പാത്തി ഇതുമാതിരി നീളത്തിൽ കട്ട് ചെയ്യുക. വളരെ തിന്നായിട്ട് വേണം കട്ട് ചെയ്യാൻ. അധികം നീളവും വേണ്ട, നല്ലതായിട്ട് ചെറുതും ആക്കണ്ട. അങ്ങനെ മീഡിയം സൈസിൽ ഇനി അതിനെ കുറുകെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇതുമാതിരിയുള്ള വലുപ്പത്തിൽ 4 ചപ്പാത്തി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളെപ്പോഴും ചപ്പാത്തിയൊക്കെ ബാക്കി വരുമ്പോൾ വീണ്ടും അതുമാതിരി കൊടുക്കുന്നതിന് ബദൽ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കിയാൽ എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ചട്പട്ട് ചപ്പാത്തി മസാലയാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കി വന്ന 3 ചപ്പാത്തി നമുക്ക് ഇതുമാതിരി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിലൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിൽ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് ഈ ചപ്പാത്തി ഒന്ന് വറുത്തെടുക്കാനായിട്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ചപ്പാത്തിയുടെ പീസസ് ഇട്ട് കൊടുക്കാം. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇടരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ ചപ്പാത്തി പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അധികം നേരമൊന്നും സമയം എടുക്കില്ല. ഒരു 2-3 മിനിറ്റ് മാത്രമേ ഇത് വറുത്തെടുക്കാവൂ. നല്ല സൂപ്പറായിട്ടുള്ള സാധനമാണ് കേട്ടോ. സ്പൈസിയാണ്, മധുരമുണ്ട്, അത്യാവശ്യം സോസൊക്കെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം മധുരവും എരിവും പുളിയും എല്ലാം ചേർന്നിട്ടുള്ള ഒരു ചട്പട്ട് ചപ്പാത്തി മസാലയാണിത്. ഇതുമാതിരി നല്ലോണം റെഡ് കളർ ആവാനും പാടില്ല, മുരിയാനും പാടില്ല, എന്നാൽ അത്യാവശ്യം ഫ്രൈ ആവും വേണം. ആ പരുവത്തിൽ നമുക്കിത് വാങ്ങിയെടുക്കാം. എപ്പോഴും രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തിയൊക്കെ വൈകുന്നേരം ബാക്കി വന്നാൽ അത് ഉണങ്ങുമ്പോൾ എല്ലാവർക്കും കഴിക്കാൻ മടിയാവും. അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുത്താൽ ഇതിന് അധികം എണ്ണയൊന്നും ആവശ്യമില്ല. ഒരു 3-4 ടേബിൾ സ്പൂൺ എണ്ണ മാത്രമേ ഇതിന് വേണ്ടൂ. നമുക്ക് ആദ്യം ഇട്ട ചപ്പാത്തി പാനിൽ നിന്ന് മാറ്റാം. ഇതുമാതിരി ആയിരിക്കണം ചപ്പാത്തി വറക്കേണ്ടത്. ഇനി ബാക്കിയുള്ള ചപ്പാത്തി നമുക്ക് ഇതുമാതിരി വറുത്ത് കോരിയെടുക്കാം. വെളിച്ചെണ്ണ എടുക്കരുത് കേട്ടോ, സൺഫ്ലവർ ഓയിലേ എടുക്കാവൂ. അങ്ങനെ ബാക്കിയുള്ള ചപ്പാത്തിയൊക്കെ നമ്മൾ ഇതുമാതിരി വറുത്തെടുത്തിട്ടുണ്ട്. എന്തായാലും രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തി വൈകുന്നേരം ആകുമ്പോഴേക്കും ഒന്നുകൂടി ഡ്രൈ ആയിട്ടിരിക്കും. എപ്പോഴും ആ സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി. കുട്ടികൾക്ക് ടിഫിനായിട്ടൊക്കെ നമുക്കിത് സ്കൂളിലേക്ക് കൊടുത്തു വിടുകയും ചെയ്യാം. പൊതുവെ ചപ്പാത്തി കഴിക്കാനൊക്കെ മടിയുള്ള പിള്ളേരൊക്കെ ഇത് കഴിച്ചോളും. അങ്ങനെ ബാക്കിയുള്ള ചപ്പാത്തി നമ്മൾ ഇതുമാതിരി വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. കണ്ടോ, എന്നിട്ടും ബാക്കി ഓയിൽ വന്നിട്ടുണ്ട്. ഞാൻ ആകെ 4 ടേബിൾ സ്പൂൺ ഓയിലേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ആഡ് ചെയ്യാനുണ്ട്. ഇതിനു വേണ്ടി നമുക്കൊരു ബൗളിലേക്ക് ഒരു 2 മീഡിയം സൈസ് സബോള ചെറുതായി അരിഞ്ഞത് ചേർക്കുക. ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഗരം മസാല, ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. ചില്ലി ഫ്ലേക്സ് ഒരു 1/2 ടീസ്പൂൺ, ഗരം മസാലപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, ആവശ്യത്തിനുള്ള മല്ലിയില. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് അധികം ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ ചപ്പാത്തിയിൽ നേരത്തെ ഉണ്ടാക്കുമ്പോൾ ഉപ്പ് ചേർക്കുള്ളൂ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്ക് ഇതിലേക്ക് വേറൊരു സാധനം ചേർക്കാനുണ്ട്. അതായത് നമ്മൾ വേവിച്ച് വെച്ച കറുത്ത കടല ഉണ്ടല്ലോ, അതാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ കടല വേവിക്കുമല്ലോ, അപ്പോൾ അതിന് ഇത്തിരി മാറ്റി വെച്ച കടലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊരു കപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചപ്പാത്തി ഇല്ലേ, അത് പൊടിച്ചിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഡയറക്റ്റ് അങ്ങനെ ചേർത്ത് കൊടുക്കരുത്, കൈ കൊണ്ടൊന്ന് നന്നായിട്ട് പൊടിക്കണം, എന്നാലാണത് മിക്സ് ആവുള്ളൂ. നിങ്ങൾക്ക് ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ജീരകപ്പൊടി അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ചേർക്കട്ടോ. പക്ഷേ ഇവിടെ അത് ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. നല്ല ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ മെല്ലെ മെല്ലെ പൊടിക്കുന്നത്. ഈ നന്നായിട്ട് പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ചേർക്കേണ്ട ഒരു സാധനമാണ് 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീര്. അപ്പോൾ ആ പുളി, എരിവും മധുരവും എല്ലാം കൂടി നല്ലൊരു സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കടിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും. ആ സോസിൻ്റെയും മധുരവും ചെറുനാരങ്ങയുടെ പുളിപ്പും എല്ലാം കൂടെ ആകുമ്പോൾ കടലയും കൂടി കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ചട്പട്ട് ചപ്പാത്തി ഫ്രൈ മസാലയാണിത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇതിന്. എല്ലാ പിള്ളേരും കഴിക്കും. ചപ്പാത്തി കഴിക്കാത്ത പിള്ളേർക്കൊക്കെ സ്കൂളിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർ ടിഫിൻ കാലിയാക്കി വരും. അപ്പോൾ എല്ലാവരും ഇതുമാതിരി ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.